ഹായ് ഓൾ, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. ഞാനിന്ന് വന്നുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ സൈഡ് ഡിഷൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം ഒരെണ്ണം മാത്രം മതി. ഇതുപോലെ നല്ല നല്ല വെറൈറ്റിയിലെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് സാധാരണ പത്തിരീൻ്റെ പൊടിയില്ല, പച്ചരിപ്പൊടി അതാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൻ്റെ അളവ് 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പത്തിരിക്ക് ചേർക്കേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം കൂടി ചേർത്തുകൊണ്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ക്രഷാക്കിയിട്ടുള്ള തേങ്ങ ഒരു ഭാഗത്തേക്ക് മാറ്റാം. പിന്നെ ആ ജാറിൽ തന്നെ ഒരു 6 അല്ലി ചെറിയ ഉള്ളി ആട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 3 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, അതും കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ 2 മസാലക്കൂട്ടും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലക്കൂട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ അളവിൽ തന്നെ ഗീ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഗീ നല്ലതുപോലെ മെൽറ്റായ ശേഷം നേരത്തെ ക്രഷ് ചെയ്തിട്ടില്ലേ ഉള്ളിയും വെളുത്തുള്ളിലേക്ക് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വഴഞ്ഞ് വന്നിട്ടുള്ള മസാലയിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പിൻ്റെ അളവിൽ പൊടിയാണെങ്കിൽ 3 കപ്പാണ്. അങ്ങനെയാണെങ്കിൽ 1 കപ്പിൻ്റെ അളവിന് 1.5 കപ്പിൻ്റെ അളവിലാണ് വെള്ളം ഒഴിച്ചെടുക്കേണ്ടത്. ഈ ഒരു കപ്പിൻ്റെ അളവിൽ 3 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഏത് കപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു കപ്പിൻ്റെ അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി വെള്ളത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. പൊടി ചേർക്കുമ്പോൾ തന്നെ മറ്റേ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ടൊക്കെ പിടിക്കും കേട്ടോ. പൊടി ഇട്ട ശേഷം പെട്ടെന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ട് ആ ഒരു പാത്രം നിന്ന് വിട്ട് വരുന്നവരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഇനി ആ പൊടികളെല്ലാം കൂടി ആ വെള്ളത്തിലേക്ക് നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചൂടൊക്കെ ചെറുതായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി കുഴക്കാൻ ആവശ്യമുള്ള ഒരു കൗണ്ടർ ടോപ്പിലേക്കോ അതുപോലെ അല്ലെങ്കിൽ ഇതുപോലെ ട്രേയിലൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഈ മാവിലേക്ക് നേരത്തെ ക്രഷ് ചെയ്തിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ സോഫ്റ്റ് ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മാവ് കുഴക്കുന്ന സമയത്ത് കൈക്ക് പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് കൈക്കൊന്ന് തടവിയിട്ട് വേണം ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ചൂട് പോയിട്ടില്ല, ചെറിയ ചൂടോടെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ചൂടൊക്കെ പോയിട്ട് കുഴക്കുന്ന സമയത്ത് ആ ഒരു മാവ് ഡ്രൈ ആയി പോയിട്ട്, അതുകൊണ്ടാണ് ചെറു ചൂടോടെ തന്നെ കുഴക്കുന്നത്. ഇനി മാവ് ചെറുതായിട്ട് പരത്തിയെടുക്കാം. അതിനുവേണ്ടി കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയൊക്കെ തൂങ്ങിയിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് അധികം നൈസാവാത്ത വിധത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കട്ടി വേണം കേട്ടോ. കടലിൽ ഈ ഒരു കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി ഒരു ഗ്ലാസ് വെച്ച് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഗ്ലാസ്സോ ഇതുപോലെ ഷേപ്പിലൊരു കട്ടറായാൽ മതി. ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ ആവശ്യത്തിന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഹൈ ഫ്ലെയിം തന്നെ വെച്ചിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു 6-7 മിനിറ്റോളം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഉള്ളൊക്കെ വെന്ത് കിട്ടാതെ വരും. ഇപ്പോൾ എല്ലാത്തിനെയും അടിഭാഗം ഫ്രൈ ആയ ശേഷം ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. ഉള്ളൊക്കെ വെന്ത് നല്ലതുപോലെ തന്നെ ഒരു കളറൊക്കെ മാറുന്ന വരെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്.
ഇപ്പോൾ എല്ലാത്തിനും കളറൊക്കെ മാറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു പത്തിരിയുടെ പുറന്തോലേക്ക് നല്ലതുപോലത്തെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി ഞാൻ ആവശ്യത്തിന് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി പത്തിരിയാണിത്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല വെറൈറ്റിയിലെ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.